അറിയേണ്ട, അതിൽ നീ അലിഞ്ഞു താഴേണ്ട, അതു ദൈവമാനേറ്റുവാങ്ങേണ്ടതാ, നീറ്റലവിടും നുകരേണ്ടതല്ലോ. ഇണ്ടലിൻ മുറിവാണതവിടും നീലിച്ച വണ്ടായി തുളച്ചതാണല്ലോ. അതിലൂടെയൂറും കവർപ്പിന്റെ കവിതയോ അവിടുത്തെ നൈവേദ്യമല്ലോ. ഒരു ചെറിയ കവിത കൂടി. കടലിരമ്പോ ഇരുൾ പതിവ് പോലെ ഉറക്കം വരാതുള്ളൊരിരവ്, കടലിന്റെ ഇരമ്പൽ ദൂരെ, അതിനു ചെവിയോർത്തു കിടക്കി നിത്യാർത്ഥമാം തിരകൾ തകരുന്ന തകർച്ച കേൾക്കാം. ഇതു ധരയുടേതായ കണ്ണുനീർത്തേങ്ങൾ ഇല്ലറുതി, ഇതു നിത്യം വിതുമ്പി നിൽക്കും. ഇതു മുഴങ്ങും എത്ര യുഗമായി നിത്യമീ കഥനമസ്വസ്ഥത ഗർജനം, തലയടിച്ചുരുളൽ പൊട്ടി പൊട്ടിയാർത്തു കേളൽ. കേട്ടുറങ്ങാതെ കിടക്കുന്നു ഞാൻ, പിന്നിലോർത്തു നിൽക്കുന്നു മെലിഞ്ഞ തിങ്കൾ. ഓർപ്പു ഞാനും എത്ര എത്ര പേരീ വിളി കേട്ടുറങ്ങാതെ കിടപ്പതുണ്ടാം. ഓർപ്പു ഞാനും എത്ര എത്ര പേരീ വിളി കേട്ടുറങ്ങാതെ കിടന്നിരിക്കാം. എത്ര പേർ എന്നേ മരിച്ചവർ 1000 വർഷങ്ങൾ മുമ്പേ നടന്നുപോയോ. പഴയൊരീ വിളിയും ഇരമ്പലും ദീർഘമീരവും ഉണർവും ഉറക്കവും ദുഃഖവും വിരഹവും ഒരേ താളം ആണറിഞ്ഞേ. അറുതിയില്ലാത്തതാണ് എന്നറിഞ്ഞേ. മെഴുതിരി ഇതെരികൊരിക്കൊണ്ടു താണടികെ എന്നുയിരും ഉറക്കത്തിലാണ്ടുപോകെ. അറിയുന്നു ഞാൻ 100 കൊല്ലം കഴിഞ്ഞെത്തുമിരവിലും കടലിതേ മട്ടിരമ്പും. അറിയുന്നു ഞാൻ 100 കൊല്ലം കഴിഞ്ഞെത്തുമിരവിലും കടലിതേ മട്ടിരമ്പും. ഇതുപോലെ അന്നും ഉറക്കം വരാത്തവർ അതു കേട്ടു കേട്ടുറങ്ങാതെ വാഴും. ഉപധാനമോ മുഖം ചേർക്കുകിൽ പെട്ടെന്ന് കുതിരും കടൽ വിരൽ തൊട്ട പോലെ. ഇതുപോലെ ഇതുപോലെ ഇന്നുപോലെ, ഇതുപോലെ ഇതുപോലെ ഇന്നുപോലെ. നന്ദി ശ്രീ ബിന്യാമിൻ. അടുത്തതായി സുഗതകുമാരി ടീച്ചറിന്റെ കൂട്ടുകാരി എന്ന കവിത ആലപിക്കുന്നത് കൊച്ചു കൂട്ടുകാരിയായ ഗൗരിയാണ്. കണ്ടേ ഇന്നലെ മഹാക്ഷേത്രനടയിൽ കൂനിപ്പോയോൾ നരച്ചോൾ കൺമങ്ങിയോൾ എവിടെ വെച്ചോ കണ്ടതെന്നു ഞാൻ ശങ്കിക്കവേ ചുളി വീണൊരാമുഖമെന്നെ കുതിരിയുന്നു. മെഴികളിൽ ചിരിമെന്നു നോക്കൂ എന്നെ നീ ഓർക്കുന്നു. പെട്ടെന്ന് പള്ളിക്കൂട മണിമുട്ടുന്നു നെഞ്ചിൽ. കുട്ടികൾ ഓടിക്കൂടി വരുന്നു. 10ാം ക്ലാസ്സിൽ മുറ്റത്ത്
ചിരിച്ചു വെല്ലുമ്പോൾ പട്ടുപാവാട തിരിഞ്ഞൊറികൾ ഗോപിക്കുറി നീട്ടിയ വാൽ കണ്ണിനുത്തം പിടിച്ചിരി പൂങ്കാൽ ചൂപ്പിലായി വെള്ളി പാദസരസിൻ മണിക്കണി 1000 പെൺപൂക്കൾക്കിടയിൽ ചെന്താമര പൂവുപോൽ വിളങ്ങിയോൾ നഗര വിദ്യാലയ സുന്ദരി പട്ടം ഞങ്ങൾ പതിച്ചു കൊടുത്തവൾ പെൺകിടാവൾ താനോ സ്ഥൂലമേവധാകാരം എൻ്റെ അമ്പരപ്പിൻ്റെ മുൻപിലായി പഴയൊര പുഞ്ചിരി ഒരു മാത്രം മങ്ങി നിന്നു വീണ്ടും അത്രയ്ക്കു മാറി തിരിച്ചറിയുവാനൊക്കാതെയായോ വർഷമൻപതുമേഴും പോയി കുട്ടിയും മാറിപ്പോയി കഷ്ടം ഞാനറിഞ്ഞത് പത്രത്താളിലും മറ്റും കാണാറുണ്ടതല്ലയോ കുട്ടിയോ ജലവീണ കയ്യെൻ്റെ കയ്യിൽ ചേർത്തു പൊട്ടി ഞാൻ ചിരിച്ചപ്പോൾ അവളും ചിരിക്കുന്നു വികൃതം വാർദ്ധക്യത്തിൻ മുഖം മൂടികൾ ഞങ്ങൾ കളിയായല്ലോ ചാർത്തി നിൽക്കയാം അതിൻ പിന്നിൽ മുടിപ്പിന്നലുമാട്ടി രണ്ടോ മൽമാരികൾ ചിരിച്ചു കൊഞ്ചി കണ്ടുമുട്ടുകയല്ലോ വീണ്ടും വെറുതെ കാലത്തിൻ്റെ കോമാളിക്കളി നോക്കി വെറുതെ കരങ്ങൾ കോർത്താഹ്ലാദം പകുക്കവേ വഴിയെ പോകോറുറ്റുനോക്കുന്നു സവിസ്മയം ഇതുപോൽ കിലുമ്പോൾ വാർദ്ധക്യം ചിരിക്കുമോ ഗൗരിക്ക് നന്ദി. അടുത്തതായി കവിത ചൊല്ലുന്നത് ശ്രീമതി VM ഗിരിജ. ടീച്ചറിന്റെ ഈ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഒരുപാട് സന്തോഷമുണ്ട്. അതൊരു ബഹുവാക്കല്ല എഴുതുന്നാട്ടൊക്കെ പറയുന്ന പോലെ. കാരണം എപ്പോഴും എഴുതിക്കൊണ്ടേയിരിക്കും. എപ്പോഴും അതായത് 10, 24, 25 വയസ്സിൽ കളിയമർദ്ദനം പോലെയുള്ള അത്രയും ആഴമുള്ള കവിതകൾ എഴുതുന്ന അതേ സിറ്റി രാത്രിയിൽ ഗംഗോത്രിയിൽ നിന്ന് 1 വർഷം മുമ്പ് ഒക്കെ എഴുതുമ്പോഴും എപ്പോഴും നമുക്ക് ചെന്നിരിക്കാനൊരു സ്ഥലവും ആശ്വസിക്കാനൊരു സ്ഥലവും എപ്പോൾ ഓരോ കാലം മാറുമ്പോഴും വ്യത്യസ്ത റീഡിങ്സിനൊക്കെ തരുന്ന ഇത്രയും ആഴമൊക്കെ ഉണ്ടാവാം, മനുഷ്യ മനസ്സുകൾക്ക് ഇത്രയും പരപ്പൊക്കെ ഉണ്ടാവാം എന്ന് നമ്മളോട് പറഞ്ഞൊരു കവിതയാണ്. പിന്നെ ഒരു പ്രകൃതിയുടെ കവിയാണെന്ന് പറയുമ്പോഴും ആ പ്രകൃതി മനുഷ്യ മനസ്സിൻ്റെയും കൂടി പ്രകൃതിയാണ്. ഒരു മല കയറി പോകുന്ന ഒരാളെ പോലെ നൃത്തം വെച്ചോ കാലം മുറിഞ്ഞോ എങ്ങനെയായാലും മല കയറി പോകുന്ന, അല്ലെങ്കിൽ കടലിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ പുഴയിലേക്ക് പോകുന്ന, കാട്ടിലേക്ക് പോകുന്ന, അത് വെറും കാട് മാത്രമല്ല, മനുഷ്യരുടെ മനസ്സിൽ അത്രയൊക്കെ ഉണ്ട്. അത്രയധികം ആഴങ്ങളും ഉയരങ്ങളും സാന്ദ്രതകളും മനുഷ്യരുടെ മനസ്സിലുണ്ട് എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു മഹത്തായ കവിതയാണ്. അതുകൊണ്ട് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ്. പിന്നെ എനിക്ക് പലപ്പോഴും പറയാത്തൊരു കാര്യം, ചെറിയപ്പോൾ വായിക്കോഷ്ടൊരു കവിതയാണെങ്കിലും അല്ലെങ്കിൽ ഓർപ്പിയെന്നെങ്കിൽ വേദനിക്കുന്നു ചിത്തം മങ്ങുന്നു മരവിപ്പൂ ചേതന കൊടുവിഷൻ ഞാൻ കുടിച്ചതുപോലെ അല്ലായെങ്കിൽ ഏതോ ശക്തം മയക്കുമരുന്നിച്ചുമില്ലാതെ കമഴ്ത്തി ഞാൻ പാനം ചെയ്തതുപോലെ. അങ്ങനെയൊക്കെയുള്ള ആ തർജ്ജമകളുടെ അതൊക്കെ നമുക്ക് പറയണമെന്ന് എഴുതണമെന്നോ വിചാരിച്ച് നമ്മൾ മാറ്റി വെച്ച് പോകുന്ന ആ കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കാൻ കൂടി ഞാൻ ഈ സന്ദർഭം എടുക്കുകയാണ്. ടീച്ചറുടെ കവിതയെപ്പറ്റി ഞാൻ എഴുതിയ ഒരു കൊച്ചു കവിതയാണ് ഞാൻ വായിക്കുന്നത്. കാട്ടിലേക്ക്. വെൺകട്ടുനൂലാൽ ചുറ്റുന്ന വെള്ളമുത്തിനലുക്കുകൾ നീ പോകും വഴി ചൊല്ലുന്നുണ്ട് ആ നിലാവിൻ്റെ തുമ്പുകൾ. വെൺകട്ടുനൂലാൽ ചുറ്റുന്ന വെള്ളമുത്തിനലുക്കുകൾ നീ പോകും വഴി ചൊല്ലുന്നുണ്ട് ആ നിലാവിൻ്റെ തുമ്പുകൾ. മല കയറും നേരമെന്തേ കാണുന്നില്ല അകലേക്കു നീ പാറിയെന്നു നിന്റെ സ്വന്തം വീടാ കാടകമല്ലയോ. മല കയറും നേരമെന്തേ കാണുന്നില്ല അകലേക്കു നീ പാറിയെന്നു നിന്റെ സ്വന്തം വീടാ കാടകമല്ലയോ. മഴയത്ത്
മരപ്പൊത്തിൽ തങ്ങലും കൂടി വേണ്ടതേ മഴനൂലിൽ ഇരുട്ടിന്റെ നാരും ചേർത്തൊരു കൂട് നീ പണിഞ്ഞിരിക്കയാണെന്നു പാലപൂക്കും വനങ്ങളിൽ. മഴയത്ത് മരപ്പൊത്തിൽ തങ്ങലും കൂടി വേണ്ട അതേ മഴനൂലിൽ ഇരുട്ടിന്റെ നാരും ചേർത്തൊരു കൂട് നീ പണിഞ്ഞിരിക്കയാണെന്നു പാലപൂക്കും വനങ്ങളിൽ. നൃത്തം ചെയ്യാൻ വിളിച്ചാലും പച്ചപ്പിൻ തിരമാലകൾ അതിലും മീതെ ആകാശം തൊട്ടു പാറുന്ന പക്ഷിയായി കുതിക്കുന്നു പാട്ടുമാത്രം ഒളിപ്പിടം. നൃത്തം ചെയ്യുവാൻ വിളിച്ചാലും പച്ചപ്പിൻ തിരമാലകൾ അതിലും മീതെ ആകാശം തൊട്ടു പാറുന്ന പക്ഷിയായി കുതിക്കുന്നു പാട്ടുമാത്രം പറയുന്നുണ്ടൊളിസ്ഥലം. ഇരുട്ടത്തും നിലാവത്തും കാടത്രേനും കളിസ്ഥലം. മൂന്നാം കണ്ണ് മയിൽക്കണ്ണായ ഏകാന്തത കളിപ്പിടം. വെൺപട്ടുനൂലിൽ കോർത്തിട്ട വെള്ളപ്പൂക്കൾ എണ്ണിടം. നേർത്ത മഞ്ഞിൽ പാലപൂത്ത പ്രഹർഷമുളവാമിടം. ഇരുട്ടത്തും നിലാവത്തും കാടത്രേനും കളിസ്ഥലം. മൂന്നാം കണ്ണ് മയിൽക്കണ്ണായി ഏകാന്തത കളിപ്പിടം. വെൺപട്ടുനൂലിൽ കോർത്തിട്ട വെള്ളപ്പൂക്കൾ എണ്ണിടം. നേർത്ത മഞ്ഞിൽ പാലപൂത്ത പ്രഹർഷമുളവാമിടം. അവിടേക്ക് കൊണ്ടുപോയി ഒളിക്കുന്നു സുഖങ്ങളും ആളിക്കത്തുന്ന കണ്ണീരും കാടല്ലോ നിന്റെ പാർപ്പിടം. അവിടേക്ക് കൊണ്ടുപോയി ഒളിക്കുന്നു സുഖങ്ങളും ആളിക്കത്തുന്ന കണ്ണീരും കാടല്ലോ നിന്റെ പാർപ്പിടം. അവിടെയാണ് നീയെന്ന സത്യം കണ്ടുപിടിക്കുവാൻ ആർക്കാവും ഞാൻ മൂടിവെക്കൂ നോവിൻ മിന്നുന്ന കല്ലുകൾ. അവിടെയാണ് നീയെന്ന സത്യം കണ്ടുപിടിക്കുവാൻ ആർക്കാവും ഞാൻ മൂടിവെക്കൂ നോവിൻ മിന്നുന്ന കല്ലുകൾ. നന്ദി ശ്രീമതി VM ഗിരിജ. അടുത്തതായി കാവ്യാഞ്ജലി കവിത അവതരിപ്പിക്കുന്നത് ശ്രീ സെബാസ്റ്റ്യൻ. പ്രിയപ്പെട്ടവരെ, സുകുമാരി ടീച്ചറുടെ ചീനക്കുട്ടി എന്ന കവിതയാണ് ഞാനിവിടെ വായിക്കുന്നത്. അന്യമാം ദേശം അടഞ്ഞ ജനാല തൻ കണ്ണാടിവാതിൽ പതുക്കെ തുറന്നു ഞാൻ. അന്യമാം ദേശം അടഞ്ഞ ജനാല തൻ കണ്ണാടിവാതിൽ പതുക്കെ തുറന്നു ഞാൻ. താഴെ തെരുവിൽ തിരക്കിയൊഴുകുന്ന ജീവിതത്തിൻ്റെ നിറങ്ങളെന്നിടവേ ഏറെ വെളുത്തൊരിവരുടെ കൂറ്റനാം കാറുകൾ, വേഷപ്പകിട്ടുകൾ, വാനത്ത് ചെന്നുരുമ്മും മണിമേടകൾ, നിൽക്കാതെ മിന്നിയിരുമ്പും തിരക്കാർന്ന ജീവിതം. താഴെ തെരുവിൽ തിരക്കിയൊഴുകുന്ന ജീവിതത്തിൻ്റെ നിറങ്ങളെന്നിടവേ ഏറെ വെളുത്തൊരിവരുടെ കുറ്റനാം കാറുകൾ, വേഷപ്പകിട്ടുകൾ, വാനത്ത് ചെന്നുരുമ്മും മണിമേടകൾ, നിൽക്കാതെ മിന്നിയിരുമ്പും തിരക്കാർന്ന ജീവിതം. തമ്മിൽ കരം കോർത്തു നീങ്ങുന്നിടയ്ക്കിടെ ഉമ്മ വയ്ക്കുന്നു ചെറുപ്പങ്ങൾ. മിണ്ടാതെ തന്നിലെ മുങ്ങി നീങ്ങുന്നു വാർദ്ധക്യങ്ങൾ. കണ്ണുമങ്ങുമ്പോൾ പകിട്ടാണിവിടെയും. തമ്മിൽ കരം കോർത്തു നീങ്ങുന്നിടയ്ക്കിടെ ഉമ്മ വയ്ക്കുന്നു ചെറുപ്പങ്ങൾ. മിണ്ടാതെ തന്നിലെ മുങ്ങി നീങ്ങുന്നു വാർദ്ധക്യങ്ങൾ. കണ്ണുമങ്ങുമ്പോൾ പകിട്ടാണിവിടെയും. താഴത്തുകൂടെ കടന്നു പോകുന്നൊരു ചീന കുടുംബം. ഒരച്ഛനും അമ്മയും പുത്രനും. ഉന്തുന്ന വണ്ടി തന്നുള്ളിലായി കൊച്ചൊരു കുഞ്ഞും തിരക്കിട്ടു നീങ്ങവേ. താഴത്തുകൂടെ കടന്നു പോകുന്നൊരു ചീന കുടുംബം. ഒരച്ഛനും അമ്മയും പുത്രനും. ഉന്തുന്ന വണ്ടി തന്നുള്ളിലായി കൊച്ചൊരു കുഞ്ഞും തിരക്കിട്ടു നീങ്ങവേ.
നീലിച്ച കുപ്പായമിട്ടവൻ കണ്ണുകൾ ചേലിൽ കുറുകിയോൻ മഞ്ഞച്ചവൻ കൊച്ചു ചീനക്കിടാവൻ പെട്ടെന്ന് നിൽക്കുന്നു. നീലിച്ച കുപ്പായമിട്ടവൻ കണ്ണുകൾ ചേലിൽ കുറുകിയോൻ മഞ്ഞച്ചവൻ കൊച്ചു ചീനക്കിടാവൻ പെട്ടെന്നു നിൽക്കുന്നു. ഞാനിരിക്കുന്ന ജനാലയിൽ കൺചേർത്തു പണ്ടേ പരിചിതരെന്ന പോലല്ലയോ പുഞ്ചിരിക്കുന്നു. കൈ വീശുന്നു പിന്നെയും മുമ്പോട്ടു നീങ്ങി മായുന്നു. മറുപടി പുഞ്ചിരിയേകിടാൻ നിട തന്നില്ലവൻ. ഞാനിരിക്കുന്ന ജനാലയിൽ കൺചേർത്ത് പണ്ടേ പരിചിതരെന്ന പോലല്ലയോ പുഞ്ചിരിക്കുന്നു. കൈ വീശുന്നു പിന്നെയും മുമ്പോട്ടു നീങ്ങി മായുന്നു. മറുപടി പുഞ്ചിരിയേകാനിട തന്നില്ലവൻ. എന്തിനായി ഞാൻ ഓർത്തിയിടുന്നേൻ തിരക്കിലായി എന്തിനായവൻ മാത്രമെന്നെ നോക്കി. വീണ്ടും എന്തിനാ കയ്യൊന്നുയർത്തി വീശിക്കൊണ്ട് പുഞ്ചിരിച്ചു. പണ്ട് ഞങ്ങളറിയുമോ എന്തിനായി ഞാൻ ഓർത്തിയിടുന്നേൻ തിരക്കിലായി എന്തിനായവൻ മാത്രമെന്നെ നോക്കി. വീണ്ടും എന്തിനാ കയ്യൊന്നുയർത്തി വീശിക്കൊണ്ട് പുഞ്ചിരിച്ചു. പണ്ട് ഞങ്ങളറിയുമോ. നന്ദി. തന്നെ ശ്രീ സെബാസ്റ്റ്യൻ. അടുത്ത കവിത അവതരിപ്പിക്കുന്നത് അനന്തകൃഷ്ണൻ. അമേരിക്കയിലെ മലയാളികൾക്കൊരു കത്ത്. ആഴിക്കുമപ്പുറത്തൈശ്വര്യലക്ഷ്മിതൻ ആകാശചുംബികൾ മിന്നുമാ ഭൂമിയിൽ ഇമ്മലനാടിന്റെ ദാരിദ്ര്യതപ്തമാ നന്മടിത്തട്ടുവിട്ടെത്തിയ കൂട്ടരെ ഏതു പരിഷ്കാരമോടിയിലും നവ്യഭോഗലഹരികൾ നീട്ടും സുഖത്തിലും നിങ്ങൾ മുഴുകിലും ഞാനറിയുന്നിതേ നിങ്ങൾ തന്നുള്ളിലോരേകാകിയാം ശിശു ഇന്നും ഉറങ്ങാതിരിക്കുന്നു മൂകമായിന്നും കുരുന്നു കരങ്ങൾ നീട്ടുന്നിതേ കുളി കഴിഞ്ഞീറനാൻ നന്മുടി തുമ്പിൽ തുളസീതലവുമായി നെറ്റിയിൽ ചന്ദനം തൊട്ടു കരം കൂപ്പി നിൽക്കുമോരമ്മയെ തേടി നേരല്ലയോ ചിറ്റു ചൂടുള്ള ചമ്പാവരിക്കഞ്ഞിയും പർപ്പടവും കണ്ണിമാങ്ങയും കിണ്ണത്തിലിത്തിരി അമ്മ വിളമ്പിത്തരികിലന്നിപ്പോഴും ഓട്ടുപോകുന്നു നേരല്ലയോ കാറുകൾ മുട്ടിയുരുമ്മി ഒഴുകുമി രാജപഥത്തിൻ കൊടുന്നനെയെന്ന പോൽ മുന്നിൽ കുടമണി മുട്ടിക്കുലുങ്ങിടും ഭിന്നമോരു കാളവണ്ടിയും ചെമ്മണ്ണു തിങ്ങി നിറഞ്ഞ നടപ്പാതയും കണ്ണു പൊങ്ങുന്നിടത്തൊക്കെ ഓമനപ്പീലികൾ തെങ്ങുന്ന തെങ്ങിന്റെ പച്ചത്തിരകളും വന്നു നിറഞ്ഞു പോകുന്നു നേരല്ലയോ എന്നു മടിയാത്ത കെട്ടിത് നമ്മളെ ഒന്നാക്കിടുന്ന മഹാസ്നേഹ ശൃംഖല ഉള്ളിന്റെ ഉള്ളിൽ ഗൃഹാതുരത്വം പേറി അല്ലലിൽ താഴാതുയർന്ന ശിരസ്സുമായി തങ്ങൾക്കഭിമതമായ പണികളിൽ മുങ്ങിയധ്വാനിച്ചു
കയ്യാൽ മെയ്യിനാൽ മായ പോൽ സർവ സുഖങ്ങളും നൽകുമാ ഡോളറിൻ ഐശ്വര്യ സാമ്രാജ്യവേദിയിൽ സ്വന്തമാക്കാലിൽ നിവർന്നു നിന്നും സ്വീയമന്തസ്സിയെന്നും വസിക്കും സഹജരെ. നിങ്ങളെ ചൊല്ലി അഭിമാനമേലുമീ അമ്മ ദരിദ്രയാണാത്തയാണെങ്കിലും മക്കൾ സുഖമായി കഴിയുന്നുവെന്നതേ ദുഃഖമാറ്റുന്ന തീയാർദ്രമാവനിൽ